അപ്പൊ നമുക്ക് വീട് കാണാം. വെൽക്കം ടു ആർ ഹോം. അപ്പൊ നമുക്ക് വീട് കാണാം. വെൽക്കം ടു ആർ ഹോം. കണ്ടോ, മൂന്ന് പേര് അവിടെ തല്ലു പിടിക്കുന്നുണ്ട്. എല്ലാരും ഞങ്ങൾ റെസ്ക്യൂ ചെയ്ത ആൾക്കാരാണ്. എല്ലാരും പലരും ഉപേക്ഷിച്ചതും ഞങ്ങൾക്ക് എല്ലാവരെയും കിട്ടിയതുമായിട്ടുള്ള ആൾക്കാരാണ് അവരെല്ലാവരും. അവരെ നമുക്ക് പിന്നീട് ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ പരിചയപ്പെടാം എല്ലാവരെയും. ഇപ്പോൾ നമുക്ക് ഹോം ടൂർ ചെയ്യാം. ഓക്കെ, അതപ്പോൾ അങ്ങനെ നാച്ചുറലി അതെന്താ പറയണത്, ഒരു കോയിൻസിഡൻസ് ആയിരുന്നു അല്ലേ? എല്ലാവരും സെയിം കളർ വന്നത്, എല്ലാവർക്കും അത് തന്നെ ഒരു കോയിൻസിഡൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ, എല്ലാം സെയിം കളർ വന്നത്. അവരുടെ കഥയൊക്കെ നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോയിൽ കാണാം. ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട്, ശരിക്കും വേദനിപ്പിക്കുന്ന കഥകളാണ് എല്ലാവർക്കും ഉള്ളത്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം, പ്രത്യേകം വീഡിയോയിൽ. ഇത് നമുക്ക് ഇവിടെ ഈ ഒരു വീട് ഞാൻ ചൂസ് ചെയ്യാൻ തന്നെ കാരണം ഈ കാണുന്ന മരങ്ങളും ചെടികളും ഒക്കെയാണ്. ഞാൻ കുറേ സ്ഥലത്ത് വീട് ഇവിടെ പോയി നോക്കിയിരുന്നു, പക്ഷേ അവിടെ എല്ലാം ഈ പറഞ്ഞ പോലെ കെട്ടിടം ഫുൾ ടൈലൊക്കെ വിരിച്ചിട്ട് അതെനിക്ക് ഇഷ്ടമല്ല. ശരിക്കും എനിക്ക് മരങ്ങളുടെ ചെടികളുടെ ഇടയിൽ ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരു ഫാക്ടർ കാരണം. നമുക്ക് അകത്തേക്ക് പോവാം, പുറത്തുള്ള കാഴ്ചകളൊക്കെ വീണ്ടും കൂടുതൽ കാണിക്കാം. ഇന്ന് നമുക്ക് ഹോം ടൂർ ആണ് മെയിൻ. വരും ഇവിടെ നാലാമത്തെ ആൾ ഇവിടെ കിടക്കുന്നുണ്ട്, കിയാറക്കുട്ടി. കിയാറ നല്ല തടിച്ചായിരുന്നു അല്ലേ? കിയാറ ഭയങ്കര തടിയായിരുന്നു, 42 kg ആയിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് കുറച്ച് ഇപ്പോൾ ഒരു 32 33 എത്തിയിരുന്നത്. ആള് വെയിറ്റ് ലോസ് ജേർണിയിൽ ഉള്ള ഒരു ആളാണ് കിയാറക്കുട്ടി. കിയാറമ്മ ദേ നോക്കി, ആരാ നോക്കി, കിയാറക്കുട്ടി. അവർക്ക് കിടക്കാനുള്ള പ്രത്യേകം കട്ടിലുണ്ട് ഓരോരുത്തർക്കും കിടക്കാൻ വേണ്ടി. നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഇവിടെ ഉള്ളു, ബാക്കിയുള്ള പുറകിലാണ്. നമുക്ക് നേരെ വീടിനുള്ളിലോട്ട് കയറാം. ശരിക്കും രണ്ട് ബെഡ്റൂമും ഒരു ഹോളുമാണ് ഉള്ളത്, ഒരു കിച്ചൺ. ഓരോ മുറിയായിട്ട് നമുക്ക് നോക്കാം. ഹോളിൽ നമുക്ക് ആദ്യം ഞങ്ങളുടെ പൂജാ റൂം കാണിക്കാം, അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഓക്കെ, കം വെൽക്കം. ഇപ്പോൾ വൈകുന്നേരം 6:30 ഞാൻ വിളക്ക് കത്തിച്ചു വൈകുന്നേരം. കണ്ടോ, ഞങ്ങളൊരു ചെറിയൊരു ഏരിയ എല്ലാവർക്കും വേണ്ടി കൊടുത്തിരിക്കുകയാണ്. കുറേ ആളുകളുണ്ട് ഇവിടെ. ശിവനുണ്ട്, പാർവതിയുണ്ട്, മുരുകനുണ്ട്, ഗണപതിയുണ്ട്, ദേവിയുണ്ട്, കാളിയമ്മയുണ്ട്. പിന്നെ ഇവിടെ മുകളിൽ കുറച്ച് പേര് അവരെ ബാൽക്കണിയിൽ ഇരുത്തിരിക്ക, അവരെയും കുറച്ച് പേരുണ്ട്. പിന്നെ വരാഹമൂർത്തി, പിന്നെ ഒരു ചെറിയ ആമ്പൽ പൊയ്കയുണ്ട്. കണ്ടോ, കുറച്ച് വെള്ളം ഒരു ആമ്പലൊക്കെ ആയിട്ട്. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. ഇവിടെ ഞങ്ങൾ ടി വി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന, ഇവിടെ അടിയിൽ ഞങ്ങൾ ഇതൊക്കെ പേപ്പറൊക്കെ അവിടെയാണ് അടിയിലാണ് വെച്ചിരിക്കുന്നത്. ബാക്കി ഇവിടെ ഫ്രീ ആക്കി വെച്ചിരിക്കുക, വേറെ ഒന്നും. ഇനി അടുത്ത ഷോക്കേസ് ആണ്. ഇവിടെ ഒരു ഷോക്കേസിൽ നമ്മുടെ ഓണർ അങ്കിൾ ഉണ്ട്, രവീന്ദ്രൻ അങ്കിൾ ന്റെ കുറച്ച് കളക്ഷൻസ് ഇവിടെ ആള് വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും നല്ല ഭംഗിയുള്ള സാധനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം, നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. അത് ഞങ്ങളുടെ ബെഡ്റൂമാണ്, എൻ്റെയും കരിമഷിയുടെയും ബെഡ്റൂമാണ്. അതിലേക്ക് നേരെ പോവാം. കണ്ടോ, ഇവിടെ ഞങ്ങൾ ഇതിപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ വാങ്ങിച്ച ബെഡാണ്, ഒരു 8 inch 8 inch ഒരു ബെഡാണ്. സ്പ്രിംഗ് മാട്രസ് ആണ്, നല്ല നല്ല സുഖമാണ്. കുതിച്ചാടാ മറ്റേ ബിന്ദു പണിക്കര് പറഞ്ഞ, ബിന്ദു പണിക്കര് പറഞ്ഞല്ലേ, കുഷൻ വേണം, കുതിച്ചാടണം. ഇവിടെ ഞങ്ങൾ രണ്ട് കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് മഞ്ഞയും പിന്നെ ഒന്ന് റെഡും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഞങ്ങള് വീഡിയോക്ക് ബാക്ക്ഡ്രോപ്പിന് വേണ്ടി സെറ്റ് ചെയ്ത
പോം പോം ആണ് പോം പോം. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു ട്രീ, അങ്ങനെ ഒരു കോർണർ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിരിക്കുക. പിന്നെ മുകളിലുള്ളത് എന്റെ കുറച്ച് തലയിലിടുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അതെ, ഈ പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ. പിന്നെ ഹാൻഡ് ക്രീം തലയിലിടുന്നത്, ഫുഡ് ക്രീം, ഹാൻഡ് ക്രീം, പിന്നെ ഇത് വൈറ്റമിൻ ഓയിൽ, അങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ ഫ്രണ്ടില് മുകളിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ കോർണറിൽ എൻ്റെ സ്റ്റഡി ടേബിൾ ആണ്, കണ്ടോ. ഇവിടെ ആണ് ഞാനിരുന്ന് പഠിക്കുന്നതും ബുക്ക് വായിക്കുന്നതും ഒക്കെ ഈ ഒരു കോർണറിൽ നിന്നിട്ടാണ്. ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ. ഇവിടെ ദേ കരിമഷിയുടെ കുറേ ബാഗുകളുടെ കളക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്ഥലമില്ല, വേറെങ്ങും വെക്കാൻ സ്ഥലമില്ല, തൂക്കിടാനൊന്നും സ്ഥലമില്ല. അപ്പം ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചിരിക്കുക. ഇത് ഇവിടെ ഇവിടെ ഞങ്ങളുടെ ഒരു അലമാര. ഇത് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ അലമാര. ഇതിൻ്റെ ഒക്കെ ഇത് ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്ത് പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ ഡ്രസ്സ് തൂക്കിയിടുന്ന ഒരു കുതിര, കുതിരയാണ് കുതിര. ഇവിടെ ദേ ഇയറിംഗ്സ് മാത്രമേ ഉള്ളൂ, ഇയറിംഗ്സ് എല്ലാം തൂക്കിട്ടിരിക്കുന്നു ഇവിടെ. ഞങ്ങൾക്ക് ഈ ബെഡിന്റെ കൂടെ കിട്ടിയ രണ്ട് പില്ലോ എടുക്കാതെ വെച്ചിരിക്കുകയാണ്, പിന്നീട് എടുക്കാൻ. ഇതൊരു ബാത്റൂം, അത്രയാണ് ഈ റൂമില്. ഇതാണ് ഞങ്ങളുടെ റൂം, കണ്ടില്ലേ, എല്ലാരും കണ്ടില്ലേ. ഞാനൊന്ന് ഫുള്ള് കാണിച്ചിട്ടെ. യെസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ. വളരെ സിമ്പിൾ ഹുമ്പിൾ റൂമാണ്. There's not a single day that passes without you on my mind. Not even 1 minute can end up before you come around. I yearn for the days when I see your face here before me. I long for the times you held me in your arms. ഇനി നമുക്കൊരു കുഞ്ഞു സ്ഥലം കാണിച്ചു തരാം. അവിടെയാണ് കരിമഷി കരിമഷിയുടെ എല്ലാ മേക്കപ്പ് സാധനങ്ങളും ലിപ്സ്റ്റിക്കും എല്ലാ എല്ലാ സാധനങ്ങളും മേക്കപ്പിനുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്യുന്നൊരു സ്ഥലമാണ്, കണ്ടില്ലേ. വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. യെസ്, കണ്ടോ, ഇവിടെയാണ് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യുന്നത്. ഇത് മാലകള്, പിന്നെ ഇതേ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇവിടെ കുറച്ച് ലിപ്സ്റ്റിക്സിന്റെ ലിപ്സ്റ്റിക്സും അതൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാട്ടെ. എന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണെല്ലാം. ഇതിപ്പോ ഞാനിങ്ങനെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് എല്ലാം അടുക്കി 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 ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, കണ്ടോ. പിന്നെ ആ കാണുന്നത് എന്റെ വർക്ക്ഔട്ട് ചെയ്യണ ബാറ്. പിന്നെ ഇത് ഞാൻ സ്ഥിരമായിട്ട് എടുക്കണ കുറെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നെ ഇത് വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ കാണിക്കാറുണ്ടല്ലോ സൈഡിലിട്ടിട്ട്, അതാണ്. പിന്നെതാ ഇതിൻ്റെ മുകളിൽ ഒരു ബോഹോ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ടാപ്സ്ട്രി എന്ന് പറയും ഇത്. അത് ശരിക്കും തൂക്കിയിടാ ചെയ്യേണ്ടത്, പക്ഷെ ഞാനതോടെ ഒട്ടിച്ചു വെച്ചു. ഇവിടെ ഇരിക്കാനുള്ള സെറ്റി, ഇവിടെ സൈഡിൽ ഞങ്ങളുടെ ഡോറിന്റെ സൈഡിൽ തന്നെ ഇവിടെ അകത്താണ് ഷൂ ഒക്കെ വെച്ചിരിക്കുന്നത്. ഷൂ ഏതെങ്കിലും ഷൂ നിങ്ങൾ പുറത്ത് വെക്കുകയാണെങ്കിൽ, ഇവിടെ വരുന്ന ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ അത് കഷ്ണ കഷ്ണമാക്കി നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. എപ്പോഴൊന്നുമില്ല കേട്ടോ. എന്നാലും വള്ളിച്ചെരുപ്പ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷൂ ഇട്ട് വന്നാൽ കുഴപ്പമില്ല, വള്ളിച്ചെരുപ്പ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. നമ്മുടെ മെയിൻ ഊർജ സ്രോതസ്സാണ് അടുക്കള. നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. അടുക്കള ഒരു റൂം ടൂർ, അടുക്കള ടൂർ ഞാൻ കാണിച്ചായിരുന്നു. കിച്ചൻ ടൂർ, കിച്ചൺ ടൂർ കാണിച്ചിട്ടുണ്ടോ? അപ്പോ ഇതാണ് കിച്ചൺ. നിങ്ങൾ കിച്ചൺ നേരത്തെ കിച്ചൺ ടൂർ ചെയ്തിട്ടുണ്ട് കരിമഷി, അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഒന്നുമില്ല, കണ്ടില്ലേ. ഞങ്ങള് പുതിയതായിട്ട് ഞങ്ങൾ വാങ്ങിച്ചതൊരു പാത്രങ്ങൾ വെക്കുന്ന ഒരു സ്റ്റാൻഡ്, അത് വാങ്ങിച്ചത്. പിന്നെ ഇവിടെ ഞങ്ങളൊരു ടേബിൾ ഇട്ടു, ആ ടേബിളിലാണ് ഇപ്പോൾ ഓവനൊക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ചൊന്ന് ഞങ്ങൾ അറേഞ്ച് ചെയ്തു, അത്രയും ഞങ്ങൾ പുതുമയുള്ളൂ, ബാക്കിയെല്ലാം പഴയത് തന്നെ. അപ്പോൾ കിച്ചൺ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇവിടെ ഡൈനിങ് ടേബിളുണ്ട്. ഇത് ഞങ്ങൾ ബാംബു മാറ്റാണ് ഇട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഞങ്ങൾ ഒഴിവാക്കി, പ്ലാസ്റ്റിക് ഫുള്ളി ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ക്ലോത്തും ബാംബു ആക്കി. അപ്പോൾ പ്ലാസ്റ്റിക് എല്ലാം ഞങ്ങൾ പതുക്കെ ഒഴിവാക്കി വരണം ഓരോ സാധനങ്ങൾ. പിന്നെ ഇവിടെ ഒരു പഴയൊരു അലമാര നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇവിടെ ബാക്കി കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ചാർജ് ചെയ്യുന്നത്, മരുന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ തേപ്പൊട്ടി, തേപ്പ് വെട്ടി, പിന്നെ കുറെ ലൈറ്റ്, ആവശ്യം പെട്ടെന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ. പിന്നെ അതൊക്കെ കുട്ടികളുടെ, ആ ഇവിടെ മുകളില് കുട്ടികളുടെ മരുന്ന്, ഫുഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, പെറ്റ് ഫുഡ് സാധനങ്ങളൊക്കെ ഇവിടെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ള എല്ലാം തുറന്നെടുത്ത് കൊടുക്കും. ഇനി ഈ ഭാഗത്ത് സെറ്റിയുടെ ഇവിടെ തന്നെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്, കണ്ടോ. ഈ ഒരു ആർട്ട് വർക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, ലക്ഷ്മി എൻ്റെ കൊളീഗിൻ്റെയാണ് ഈ ആർട്ട് വർക്ക്. ആള് മൊസൈക്ക് ആർട്ട് ചെയ്യുന്ന ആണ്, കണ്ടോ. ഇത് ഇങ്ങനെ വലിയൊരു വുഡില് ഒട്ടിച്ചെടുത്തിരിക്കുന്നതാണ്. അവളുടെ ഫേസ്ബുക്ക് പേജ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാട്ടോ, നിങ്ങൾ ആവശ്യമുള്ളവർ ഇങ്ങനത്തെ. നിങ്ങൾക്ക് വീട് അലങ്കരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ആർട്ട് വർക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആൾക്ക് കാലിഫോർണിയ നിന്നൊരു ഓർഡർ കിട്ടി, ആൾക്ക് ഇഷ്ടംപോലെ ഇപ്പൊ ഓർഡർ വരുന്നുണ്ട്, നല്ല ഈ ഹോം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പുതുതായിട്ട് വീട് പണിയുന്നവര് അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലുള്ള ഡെക്കറേറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ഓർഡർ വരുന്നുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എൻ്റെ ഓഫീസിൽ എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ് ലക്ഷ്മി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ അലങ്കരിക്കാനായിട്ട്, വീട് അലങ്കരിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യാം. ഞാൻ ലിങ്ക് കൊടുക്കാം ഇൻസ്റ്റാഗ്രാമിൻ്റെ, ഫേസ്ബുക്കിൻ്റെ താഴെ ഒന്ന് നോക്കുക, ആളെ ഇതുവരെ ചെയ്തിട്ടുള്ള വർക്കൊക്കെ ആൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിൽ തന്നെ ഞങ്ങളുടെ വാഷ് ബേസിൻ, മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ ഈ ഒരു കോർണറിൽ ഇങ്ങനെ. ഇത് വളരെ അടുത്താണ്, ഭയങ്കര സൗകര്യത്തിന് നമുക്ക് ഉണ്ട്. ഈ ഒരു ഡോറ് മുകളിലേക്ക് കയറി, ഇതിൻ്റെ ഒരു മുകളിൽ ഒരു റൂമുണ്ട്, ആ റൂമിലോട് കയറി പോകാനുള്ളത്. പക്ഷേ അത് അവരാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് ലോക്ക് ചെയ്തിട്ടിരിക്കാം, നമുക്ക് പോകാനുള്ള അനുവാദമില്ല. നേരെ നമുക്ക് ലാസ്റ്റ് ബെഡ്റൂം, അതായത് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂം ഇപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. അമ്മ ഇടയ്ക്ക് വരുമ്പോൾ കിടക്കാനായിട്ട്, അമ്മയും അച്ഛനും ഇടയ്ക്ക് വരുമ്പോൾ കിടക്കാനായിട്ട് ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ താഴെ മാറ്റ് ഇട്ടു, നല്ല തണുപ്പൊന്നും കിട്ടാതിരിക്കാനായിട്ട് മാറ്റ് ഇട്ടു. കൂടാതെ ഇവിടെ എന്തെങ്കിലും ഷൂട്ടൊക്കെ, കൈമഷീൻ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും സൗകര്യത്തിന് വേണ്ടിയിട്ട് മാറ്റ് ഇട്ടു. പിന്നെ ഇത് രണ്ട് നിങ്ങൾ ആമസോൺ വഴി ഞങ്ങൾ വാങ്ങിച്ച, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. വേറെ സംഭവം ഞാൻ കാണിച്ചു, അടുത്ത് വന്നാൽ ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഞങ്ങളുടെ ഒരു കുഞ്ഞിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതില് ഇത് ഷൂ വെക്കാനും ഷൂ റാക്കും, ഇത് തുണി വെക്കാനുള്ള റാക്കുമാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, രണ്ട് മുറിയിലും ഓരോ ബാത്റൂം ഉണ്ട്. അപ്പോ ഇതാണ് രണ്ടാമത്തെ ബാത്റൂം. ഇവിടെ ഒരു അലമാര വെച്ചിട്ടുണ്ട്. ഇതില് കൂടുതലും എന്റെ ഉടുപ്പും, പിന്നെ ഞങ്ങൾ ജിമ്മിൽ പോകാൻ ഉപയോഗിക്കുന്ന ഉടുപ്പും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു കുഞ്ഞു ടേബിൾ, ഈ ടേബിളാണ് ആള് ഇതിനു വേണ്ടി മേക്കപ്പ് വീഡിയോസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ടേബിൾ ഇതാണ്. അപ്പൊ ഇതിന്റെ ബാക്കിലാണ്, ഇതിന്റെ ബാക്കിൽ, ആ ഇതിന്റെ ബാക്കിൽ ഒരു സംഭവം ഉണ്ട്. ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ ഇത്, കണ്ടോ. ഇവിടെ നിന്നിട്ടാട്ടോ ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോ ഒക്കെ ചെയ്യുന്ന, പോസ് ചെയ്യുന്നത്. ഹോൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ഒരു കോർണറാണ്, കണ്ടോ. ഈ ഒരു ഡോറ് മറയ്ക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഞങ്ങളിങ്ങനെ ഇതിങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാല് നല്ലൊരു കോർണറായിരിക്കും. അപ്പൊ ഇതാണ് ഈ ബെഡ്റൂം. ഇനി നമുക്ക് ജസ്റ്റ് ബാക്കിലേക്ക് ഒന്ന് പോവാൻ വേണം. ഇനി നമുക്ക് ജസ്റ്റ് ബാക്കില് ഒരു വർക്ക് ഏരിയ ഉണ്ട്, കാണാനൊന്നുമില്ല, ജസ്റ്റ് കാണാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മണിക്കുട്ടി, ഓ എന്താണ്, ഓ എന്താണ്, ഇതാണ് ഞങ്ങളുടെ മണിക്കുട്ടി. മ്യാവ് മണിക്കുട്ടി ഉണ്ട്, മ്യാവ് എന്ന് കാര്യം, മ്യാവ് മണിക്കുട്ടി, മ്യാവ് ഇറങ്ങിക്കോ. ഇതൊരു കുഞ്ഞു വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്, ബാക്കി അമ്മിക്കല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്, അരക്കാനുള്ള തുണികൾ, മെസ്സി മെസ്സി സ്ഥലങ്ങളാണ്.
ഇത്രേ ഉള്ളൂ. അത് ഇവിടെ രണ്ടു മൂന്ന് പേര് വന്നിട്ട് ചോദിക്കാൻ ഞാൻ എന്താണ് ഇവിടെ പരിപാടി, എന്ത് ഷൂട്ടിംഗ് ആണ് നടക്കുന്നത്, ആരാ അപ്പോ വീട് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഇതൊരു ഇത് വളരെ പഴയൊരു വീടാണ്, അതായത് 25-30 കൊല്ലമായി വീട് പണിതിട്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെ മൊസൈക്കാണ് താഴെ, ടൈലൊന്നുമല്ല. അപ്പോൾ വളരെ പണ്ട് ഈ ഒരു ഏരിയ തന്നെ വളരെ പണ്ട് പണിതൊരു വീടാണ്. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, കരിമഷീനെ കൊണ്ടൊന്ന് കാണിച്ചു, ആൾക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ ഓഫീസിൻ്റെ വളരെ അടുത്താണ്, മാത്രമല്ല ജിം വളരെ അടുത്താണ്, മാർക്കറ്റും എല്ലാം വളരെ അടുത്താണ്. നല്ലൊരു ഏരിയയാണിത്, ആളുകളും നല്ല സഹകരണവും എല്ലാം. സൗഹൃദ നഗർ എന്നാണ് ഈ ഏരിയയുടെ, ഇതിന്റെ തന്നെ പേര്, അസോസിയേഷന്റെ തന്നെ പേര് സൗഹൃദ നഗർ എന്നാണ്. അതുകൊണ്ട് മാത്രമല്ല ഇത്രയും ടൗണിന്റെ നടുക്ക് ഈ വീടിന് ചുറ്റും ഇത്രയും മരങ്ങളും എല്ലാം കാണുമ്പോൾ ഇത് ടൗണിൽ, കൊച്ചി നഗരത്തിനാണോ കാക്കനാടാണോ ഈ വീടുള്ളതെന്ന് തന്നെ മിക്കവരും ഇവിടെ വരുന്നവരെല്ലാവരും ചോദിക്കുന്നത്. അത്രയും ഇവിടെ വരുന്നവർക്കെല്ലാം ഈ വീടും ഈ പരിസരവും ഭയങ്കര നല്ല ഇഷ്ടപ്പെടും. ഞങ്ങൾ പുറകിലാണെങ്കിലും ഇഷ്ടംപോലെ പച്ചപ്പും ഫ്രണ്ടിലും എല്ലാം നല്ല പച്ചപ്പും എല്ലാം ആയിട്ട് ഞങ്ങൾക്ക് ഈ വീട് വളരെ ഇഷ്ടമാണ്. ഞങ്ങളിപ്പോൾ 3 കൊല്ലത്തോളമായി ഇവിടെ താമസിക്കുന്നു. ഞങ്ങളുടെ ഓണറാണെങ്കിലും ഞങ്ങളും നല്ല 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 ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീടും ഈ ഹോം ടൂറും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ രക്ഷിക്കുന്ന ആ ഭവനത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുക. അപ്പോ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് താമസിക്കാൻ ചെറിയൊരു ഓട് ഉള്ള ഒരു 2 മുറിയുള്ളൊരു കുഞ്ഞു വീടും കുറച്ച് പറമ്പുള്ള ഒരു സ്ഥലമൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റ് ജീവിതമൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. ഫ്ലാറ്റും അങ്ങനെയുള്ള ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന വീട് കണ്ടു. കുറച്ച് നാൾ മുമ്പ് കരിമഷിയുടെ വീടും വീട്ടുകാരെ എല്ലാവരും പരിചയപ്പെട്ടു. ഇനി അടുത്തത് എൻ്റെ വീടാണ്. ചെറായിൽ എനിക്കൊരു വീടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ താമസിക്കുന്നത്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത്, ഇനി അടുത്ത ഇങ്ങനെ ഒരു വീഡിയോ അവിടുത്തെ വിശേഷങ്ങളായിരിക്കും, അവിടുത്തെ വീടും വിശേഷങ്ങളും പരിസരവും ആൾക്കാരൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഞാൻ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ എൻ്റെ വീട്ടിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഇത് വളരെ സൗകര്യത്തിന് ഞങ്ങൾ